ഹായ്, എല്ലാവർക്കും ഡാസ്ലിംഗ് വേൾഡ് ഓഫ് റെസിപ്പീസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല ചൂട് കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അരിപ്പൊടി കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1/2 കപ്പോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം മൈദ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂണോളം കടലപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് എല്ലാം കൂടെ ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് വെള്ളമാണ്. നമ്മളിവിടെ 2 കപ്പോളം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കട്ടയില്ലാത്ത രീതിയിൽ എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗവിൽ വെച്ച് ഫ്ലെയിം ഓൺ ചെയ്യുക. എന്നിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇത് നന്നായിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. അതായത് ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ നന്നായിട്ട് ഒന്ന് കുറുകി വരുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. അടിയിലൊന്നും പിടിക്കാതെ ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ട് നല്ലൊരു ഡ്രൈ ആയി കിട്ടുന്ന വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒരുവിധം പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റോളം നമുക്ക് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അതായത് വെള്ളത്തിൻ്റെ അംശം തീരെ ഉണ്ടാവാൻ പാടില്ല. എന്നാൽ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. കാരണം വെള്ളത്തിൻ്റെ അംശം ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇത് ഉരുളകളാക്കി ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ആ സമയത്ത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം തീരെ പാടില്ല. കണ്ടോ, ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ചൂട് ചെറുതായിട്ട് ഒന്ന് ആറുമ്പോഴത്തേക്കും നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശായിട്ട് എടുത്തിട്ട് കുഞ്ഞി ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ചെറിയൊരു ചൂടോട് കൂടെ വേണം കേട്ടോ നമ്മൾ ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഉരുട്ടിയെടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് അമർത്തിയിട്ട് ഉരുട്ടിയെടുക്കുക. അതേപോലെ തന്നെ തീരെ ക്രാക്സോ വിള്ളൽ അങ്ങനതൊന്നും ഉണ്ടാവാൻ പാടില്ല. കാരണം ക്രാക്സൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ചൂടെണ്ണയിലേക്ക് ഇടുമ്പോൾ അതൊന്നിങ്ങനെ പൊട്ടിപ്പോവാനോ എണ്ണ നന്നായിട്ട് കുടിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ എല്ലാം ഇതേപോലെ നല്ല ഭംഗിയായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാക്കാൻ വയ്ക്കുക. നല്ല ചൂടുള്ള എണ്ണയിലേക്ക് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇടുന്ന ടൈമിൽ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലായിരിക്കണം. ഇട്ടതിന് ശേഷം നമുക്ക് എല്ലാ ബോൾസ് ഇട്ടതിന് ശേഷം അതൊരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ കുറച്ച് ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല മുങ്ങി വിൽക്കും വിധം എണ്ണ ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. എല്ലാം ഒരേപോലെ ഒരേ കളറായിട്ട് കിട്ടും. എന്നിട്ട് നമുക്ക് ഇട്ട ഉടനെ നമ്മൾ ഈ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കണതിന് പകരം കുറച്ച് നേരം ആ എണ്ണയിലിട്ടൊന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് അനുവദിക്കുക കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഒരു കളർ ചേഞ്ചായി വരുന്ന സമയത്ത് മാത്രം നമ്മളൊരു തവി കൊണ്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ നല്ല ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴത്തേക്കും നമുക്കിത് എണ്ണയിൽ നിന്ന് വറുത്ത് കോരാം. എണ്ണയിലേക്ക് ഇടുന്ന ടൈമിൽ മാത്രം മതി ഹൈ ഫ്ലെയിം. അതിനുശേഷം നമ്മളൊരു ലോ ടു മീഡിയം ഫ്ലെയിം ആക്കിയിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പുറം ഭാഗം മാത്രം നല്ല ഭംഗിയിൽ കിട്ടും, ഉൾഭാഗം അത്ര വെന്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അത്ര നന്നായിട്ട് വരില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 5-6 മിനിറ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ട് വേണം നമ്മളിത് എടുക്കാനായിട്ട്. ഇപ്പം നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് നമുക്കൊരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇതിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാം ഇതേപോലെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നും പൊട്ടിപ്പോയിട്ടില്ല. അതേപോലെ തന്നെ എണ്ണയൊന്നും തീരെ കുടിച്ചിട്ടുമില്ല. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് ഉപ്പ് വിതറി കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ നമുക്കിതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ ബോൾസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. താങ്ക്